ഫ്രണ്ട്സ്, എജി സ്പോർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫൈസൽ നിലവിൽ. ഇന്ന് ഒരുപാട് രക്ഷിതാക്കളും കുട്ടികളും സാധാരണ ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണയായിട്ട് രക്ഷിതാക്കളും കുട്ടികളും ചോദിക്കാറുള്ളത് ഒരു ദിവസം എത്ര സമയം വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് സാധാരണയായിട്ട് നമ്മുടെ കുട്ടികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്കൂളിലേക്ക് എഴുതാതെയും വായിക്കാതെയും വരുമ്പോൾ അധ്യാപകൻ എഴുതിയില്ലേ വായിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയും, സർ എഴുതാൻ സമയം കിട്ടിയില്ല, വായിക്കാൻ സമയമില്ലായിരുന്നു എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്കും നിങ്ങൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും UNന്റെ സെക്രട്ടറി ജനറലിനുമൊക്കെ ഒരു ദിവസത്തിൽ 24 മണിക്കൂർ മാത്രമാണ് കിട്ടുന്നത്. ഒന്നും കൂടെ വിശാലമായിട്ട് പറഞ്ഞാൽ 1440 മിനിറ്റ് അല്ലായെങ്കിൽ 86,400 സെക്കൻഡ്. പക്ഷേ അവർക്ക് എത്ര കാര്യമാണ് ഓരോ ദിവസം ചെയ്യുന്നത്. നമുക്കും അവർക്കും ഉള്ളത് 24 മണിക്കൂർ തന്നെയാണ്. എന്തുകൊണ്ട് നമുക്ക് അരമണിക്കൂർ എഴുതാനും വായിക്കാനൊന്നും സമയം കിട്ടുന്നില്ല? അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ നമ്മുടെ സമയത്തെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സമയത്തിന്റെ വിലയറിയുന്ന ചില സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഉദാഹരണമായിട്ട് വളരെ അത്യാവശ്യമായിട്ട് നമ്മളൊരു യാത്ര പോവുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് ഓടി ചെല്ലുമ്പോൾ നമ്മൾ എത്തുന്നതിന്റെ ഒരു 10 സെക്കൻഡ് മുമ്പ് ട്രെയിൻ ട്രാക്കിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ട്രെയിനിന്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റും പോകുന്ന. പക്ഷെ ആ സമയത്താണ് നമുക്ക് ബോധ്യമാകുന്നത് 10 സെക്കൻഡിന്റെ വില. ഇങ്ങനെ സെക്കൻഡുകൾ കൊണ്ട് നഷ്ടപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടാവും. നോക്കൂ, PT ഉഷയ്ക്ക് ഒളിമ്പിക്സിൽ സ്വർണം നഷ്ടപ്പെട്ടത് ഏതാനും സെക്കൻഡുകളുടെ അംശങ്ങൾ കൊണ്ട് മാത്രമായിരുന്നല്ലോ. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ആ സന്ദർഭത്തിലാണ് നമുക്ക് സമയത്തിന്റെ സെക്കൻഡുകളുടെ മിനിറ്റുകളുടെ ഒക്കെ വില അറിയുക. ഇങ്ങനെ സമയത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ടാണ് കുട്ടികളെ പഠനത്തിന്റെ സമയം എത്ര വേണമെന്ന് തീരുമാനിക്കേണ്ടത്. എത്ര സമയം വായിക്കണമെന്നത് തീർച്ചയായിട്ടും വ്യക്തിയധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമാണ്. പഠിക്കുന്ന വിഷയങ്ങൾക്കും പഠിക്കുന്ന കോഴ്സിനും പഠിക്കുന്ന സന്ദർഭത്തിനുമൊക്കെ പഠിക്കാൻ വേണ്ടി എത്ര സമയം വേണം എന്ന് തീരുമാനിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. IAS പോലുള്ള ഉയർന്ന മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവര് 8-9 മണിക്കൂർ ഓരോ ദിവസവും വായിക്കുന്നവരാണ്. അതുപോലെ തന്നെ പരീക്ഷയോടനുബന്ധിച്ച സന്ദർഭങ്ങളിൽ കുട്ടികൾ കൂടുതൽ സമയമെടുത്ത് പഠിക്കുകയും വായിക്കുകയും ചെയ്യാറുണ്ട്. ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വായിക്കുന്ന കുട്ടികൾക്ക് എത്ര സമയം അവർ വായിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അറ്റൻഷൻ സ്പാൻ എത്രയുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് വായനയുടെ ദൈർഘ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ്. LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ സമയങ്ങളിൽ അധികമൊന്നും പഠനത്തിന്റെ കാര്യത്തിലേക്ക് വായനയുടെ കാര്യത്തിലേക്കൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രമേ അവർക്ക് പഠന കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ അധ്യാപകരും രക്ഷിതാക്കളും ചെയ്യേണ്ടത് അവരുടെ അറ്റൻഷൻ സ്പാൻ ശ്രദ്ധാദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട എക്സസൈസുകൾ നൽകിക്കൊണ്ട് അവരുടെ പഠന സമയത്തെ നമ്മൾ ക്രമപ്പെടുത്തുകയാണ് വേണ്ടത്. 7 വയസ്സുവരെയുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഇരിപ്പിൽ 20 മുതൽ 30 മിനിറ്റുകൾ വരെ ഇരുന്ന് ശ്രദ്ധയോടെ എഴുതാനും വായിക്കാനും സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിനുശേഷം അവന് അല്പസമയം വിശ്രമത്തിനോ വിനോദത്തിനോ ഒക്കെ നമ്മൾ സമയം കൊടുത്ത് പിന്നീട് വീണ്ടും പഠനത്തിലേക്ക് വരണം. ഈ ഒരു രീതിയാണ് 7 വയസ്സുവരെയുള്ള കുട്ടികളെ നമ്മൾ അവലംബിക്കേണ്ടത്. പ്രത്യേകിച്ചും ഈ സന്ദർഭങ്ങളിൽ രക്ഷിതാക്കളാണ് കുട്ടികളുടെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കുട്ടികളുടെ പഠനത്തിൽ എത്രമാത്രം അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുമെന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. ഇല്ല എങ്കിൽ യാന്ത്രികമായ ഒരു എഴുത്തും വായനയുമായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇനി 7 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശ്രദ്ധയോടുകൂടി പഠിക്കാൻ 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ സാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതിനുശേഷം അവർക്കും വിശ്രമത്തിനും വിനോദത്തിനും ഒക്കെയുള്ള അവസരങ്ങൾ നമ്മൾ നൽകേണ്ടതുണ്ട്. ഇനി അവർക്ക് പഠിക്കുന്ന സന്ദർഭത്തിൽ ഒരേ വിഷയം തന്നെ ഒരുപാട് സമയം വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മടുപ്പ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആ സന്ദർഭത്തിൽ പലപ്പോഴും നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അത് കുട്ടികളെ പഠനത്തിൽ നിന്ന് മടുപ്പ് ഉളവാക്കാനേ സഹായിക്കുകയുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആ സന്ദർഭത്തിൽ വിഷയങ്ങൾ ഒന്ന് മാറ്റുകയോ അല്ലെങ്കിൽ അല്പസമയം അവർക്ക് വിശ്രമിക്കാനുള്ള ഇടം നൽകുകയോ അല്ല എങ്കിൽ വിനോദത്തിനുള്ള സമയം നൽകുകയൊക്കെ ചെയ്തുകൊണ്ട് പഠിപ്പിക്കുമ്പോഴാണ് അവർക്ക് പഠനം ഫ്രഷ് ആയിക്കൊണ്ട് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു കുട്ടിക്ക് എഴുത്തും വായനയും ഒരു മടുപ്പുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സമയം 40 മിനിറ്റ് ആണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിലൊക്കെ 40 മിനിറ്റ് ഒരു പീരിയഡായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് എന്നും പറയപ്പെടുന്നു. ചുരുക്കത്തിൽ എത്ര സമയം വായിക്കണം എന്നതിന്റെ ഉത്തരം ഓരോ വ്യക്തികളിലും അധിഷ്ഠിതമാണ് എന്നുള്ളതും അവർ പഠിക്കുന്ന വിഷയത്തിന്റെയും കോഴ്സിന്റെയും പഠന സന്ദർഭത്തിന്റെയും അടിസ്ഥാനത്തിലാണ് സമയത്തിന്റെ ദൈർഘ്യം നമ്മൾ നിർണയിക്കേണ്ടത് എന്നുമാണ്. അതുപോലെ പഠനത്തിനിടയിൽ വിരസത അനുഭവിക്കുന്ന അവസ്ഥ വരുമ്പോൾ വിശ്രമിക്കാനും വിനോദിക്കാനും വിഷയങ്ങൾ മാറ്റാനുമൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. ഈ കാര്യങ്ങളാണ് പഠന സമയവുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളോടും കുട്ടികളോടും പറയാനുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിക്കുന്നതിന് മുമ്പായിട്ട് എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കുക.